ഹലോ ഗൈസ്, എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഹോപ്പ് യു ഗൈസ് ആർ ഡൂയിങ് ഗ്രേറ്റ്. ഇന്ന് നമ്മൾ പോകണമെന്ന് പറഞ്ഞാൽ നമ്മുടെ പൂപ്പാറ അടുത്തുള്ള മുളന്തണ്ട് എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ്. അപ്പോൾ നമ്മൾ ഏകദേശം എത്താറായി, ഇവിടുന്ന് ഒരു 10 കിലോമീറ്റർ കൂടി ഉള്ളൂ. മൂന്നാർ വരെയുള്ള റൂട്ട് എല്ലാവർക്കും അറിയാവുന്നതുകൊണ്ടാണ് നമ്മൾ ആ കാര്യങ്ങളൊന്നും കാണിക്കാൻ ഞാൻ. അപ്പോൾ മൂന്നാറിൽ നിന്ന് നമ്മൾ ഡീവിയേഷൻ എടുത്തു, രാജാക്കാട് കയറി, അവിടുന്ന് പിന്നെയും പൂപ്പാറയിലേക്കൊരു ഡീവിയേഷൻ എടുത്തു. ആ വഴിയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ നിന്ന് ഏകദേശം ഒരു 8 കിലോമീറ്ററും കൂടി ഉണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കണ്ടവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്യുക, എന്നാലാണ് വീഡിയോ ഒക്കെ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ മുളന്തണ്ട് എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ഇൻസ്റ്റയിലൊക്കെ കണ്ടൊരു പരിചയമുള്ളൂ. അവിടെ എന്താ സംഭവം എന്ന് കറക്റ്റായിട്ട് അറിയാൻ പാടില്ല. ചെറിയൊരു ഓഫ് റോഡ് പാച്ച് ഉണ്ടെന്ന് കേട്ടായിരുന്നു. റോഡൊക്കെ അടിപൊളിയാണെങ്കിലും എയർപിൻ ബെൻസും ഭയങ്കര വലിയ കർവും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഒരു 30 ആണ് നമ്മുടെ ആവറേജ് സ്പീഡ്. ഇപ്പോൾ രാജകുമാരിയിൽ നിന്നൊരു 5 കിലോമീറ്റർ ആണ് മുളന്തണ്ടിലേക്ക്. അങ്ങനെയാണ് മാപ്പിൽ കാണിക്കണേ. ഞാൻ ലുക്കല്ലേ, വണ്ടി വെച്ചൊരു പിക്ക് എടുക്കാമായിരുന്നു. അപ്പോൾ ഇത് പൂപ്പാറ എത്തറയുണ്ട്. അപ്പോൾ ഇത് അവിടെ വലിയ മലകളൊക്കെ കാണാം. നിങ്ങൾക്ക് കാണാൻ പറ്റണമെന്ന് അറിയില്ല, കാരണം നല്ല രീതിയിൽ തന്നെ കോടയും കാര്യങ്ങളൊക്കെ ഉണ്ട് അവിടെ. നമ്മൾ കുരുവിള സിറ്റി എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി. ഇവിടെ നിന്ന് നമുക്ക് റൈറ്റാണ് പോകേണ്ടത്. റൈറ്റ് പൂപ്പാറ, ലെഫ്റ്റ് ബൈസൺ വാലി, അങ്ങനെയാണ് റൂട്ട് കൊടുത്തേക്കണേ. ചേട്ടി, മുളന്തണ്ട എങ്ങനെയാണ് പോണേ? നേരെ തന്നെയാണല്ലേ? എത്ര ദൂരം ഉണ്ടെന്ന് അറിയോ? 1 കിലോമീറ്റർ അല്ലേ. നമ്മളപ്പോൾ ആ ചെറിയ വഴി കയറി, അത് 1 കിലോമീറ്റർ പോകണമെന്നായിരുന്നു പറഞ്ഞായിരുന്നേ. പക്ഷെ അത് 1 കിലോമീറ്റർ ആവണേന് മുമ്പ് റൈറ്റ് ഇട്ടൊരു ഡീവിയേഷൻ ഉണ്ട്, നമ്മളത് എടുക്കണം. മാപ്പിൽ പെട്ടെന്ന് കാണിച്ചെന്ന് വരില്ല. ഹലോ, കുരിശുമല എന്ന് പറഞ്ഞ് ഈ റൂട്ടാണെന്നാ പറഞ്ഞേ. അവിടെ നിന്ന് ഇപ്പം നേരെ പോയിട്ട് റൈറ്റ് പോയാൽ എവിടെ എത്താം? ഓക്കെ ഓക്കെ, താങ്ക്സ് ചേട്ടാ. മുള്ളന്തണ്ട എങ്ങനെയാ പോണേ? ആ മുള്ളന്തണ്ട്, മുള്ളന്തണ്ട്. ആ ഓക്കെ ഓക്കെ. ഇപ്പോൾ വഴിയൊക്കെ ഭയങ്കര കൺഫ്യൂസിംഗ് ആണ്. ഓരോരുത്തരോട് ചോദിക്കുമ്പോൾ ഓരോ വഴിയാണ് പറയണേ. ഇവിടെ ഒരു ചെക്കൻ വന്നായിരുന്നു, ഒരു ബ്രോ, അവനോട് ചോദിച്ചപ്പോൾ പറഞ്ഞ് ഇനിയിപ്പോൾ പൂപ്പാറ പോയിട്ട് വേറെ തിരിഞ്ഞു പോകണമെന്നൊക്കെയാണ് പറയണേ. ഇപ്പോൾ ലാസ്റ്റ് ഇവിടെ കുറച്ച് ചേട്ടന്മാർ കൂടിയൊക്കെ ഉണ്ടായിരുന്നു. അവരോട് ചോദിച്ചപ്പോൾ പറഞ്ഞ് നേരെ പോവുക. അപ്പോൾ ലെഫ്റ്റ് ഇട്ട് ഒരു കോൺക്രീറ്റ് റോഡ് ഉണ്ട്, ആ വഴി തിരിഞ്ഞാൽ ആ വഴി കയറി പോയാൽ മലയാളം വണ്ടിയിൽ എത്തുമെന്നാണ് പറഞ്ഞേ. നമുക്ക് എന്തായാലും പോയി നോക്കാം. കോൺക്രീറ്റ് റോഡ്. അപ്പോൾ ഗൈസ്, ഒരിക്കലും ഗൂഗിൾ മാപ്പ് നോക്കി വരരുത്, വഴി എന്തായാലും തെറ്റും. വണ്ടി കയറില്ല? നിങ്ങൾ വണ്ടി കയറ്റിയായിരുന്നോ? ആ ഓക്കെ, നിങ്ങൾ കയറിയായിരുന്നോ? ആ ഓക്കെ ഓക്കെ. ഇവിടം വരെയുള്ള വ്യൂ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ്. എനിക്ക് തോന്നുന്നു നമുക്ക് അതിൻ്റെ പൊക്കത്തേക്കാണ് കയറേണ്ടത്. അവിടെ കുറച്ച് ആൾക്കാരെ കാണാനൊക്കെ പറ്റുന്നുണ്ട്. കറക്റ്റായിട്ട് കാണാൻ പറ്റുമെന്ന് അറിയില്ല. ഇവിടെ ടെൻറ്റ് പോലത്തെ ഒരു സംഭവമൊക്കെ ഉണ്ട് കയറിയിരിക്കാനൊക്കെ. അപ്പോൾ നമുക്ക് അവിടേക്കാണ് പോകേണ്ടത്. അപ്പോൾ ഈ വഴി ഇങ്ങനെ ചുറ്റി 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 പൊക്കത്തെത്തുമെന്നാണ് എൻ്റെ ഒരു നിഗമനം. എൻ്റെ പൊന്ന് മാനെ, വണ്ടി പോക്കട, പെട്രോൾ പോകണ്ടെന്ന് തോന്നുന്നുണ്ട്. Thank you.
അത്ര വലിയ ഓഫ് റോഡ് കാര്യങ്ങളൊന്നും അല്ലാതെ. എന്നാലും ഈ ഭാഗത്തൊക്കെ ഇത്തിരി ചെളിഞ്ഞു കിടക്കുവാണ്. പിന്നെ രണ്ട് സൈഡിട്ടും ജീപ്പ് വന്നതിൻ്റെ ട്രാക്കാണ്. നടുക്കൂടെ വരുവാണെങ്കിലും എങ്ങനെയും തെന്നിയാൽ രണ്ട് സൈഡിലും നമുക്ക് കാലുകുത്താൻ പറ്റില്ല. പിന്നെ വണ്ടിക്ക് നല്ല വെയിറ്റ് ഉള്ള കാരണം തന്നെ മറയാനും ചാൻസ് ഉണ്ട്. അതാണ് നമ്മൾ മാക്സിമം ഇപ്പുറത്തെ സൈഡ് ചേർത്താണ് വന്നത്. ഇവിടുന്ന് ഒരു വ്യൂ രക്ഷയില്ല. ഇത് മുകളിൽ ചെന്ന ഒരു അടിപൊളി വ്യൂ ആയിരിക്കും. ഓക്കെ ബ്രോ, വണ്ടി നമ്മൾ മുകളിൽ കയറ്റു കേട്ടോ. എത്ര ടൈം എടുത്താലും കയറ്റിയിട്ടേ ഒന്ന് പോവുള്ളൂ. അപ്പോൾ ഗൈസ്, നിങ്ങൾ ഈ കാണുന്ന കയറ്റുമല്ലേ, ഈ കയറ്റാണ് നമുക്ക് കയറേണ്ടത്. ഇത് കയറാൻ പറ്റുമോ? ടാസ്ക് ആകുമോ? ടാസ്ക് ഉണ്ട്, പക്ഷെ എന്നാലും നമ്മളിത് കയറിയിട്ടാണ് പോവുള്ളൂ. നമ്മൾ ഫ്രണ്ട് ബ്രേക്ക് പിടിക്കാണ്ട് ബാക്ക് ബ്രേക്ക് മാത്രം പിടിച്ച് പോകണം, കാരണം ABS നല്ലോണം കിക്ക് ചെയ്യുന്നുണ്ട്. ഗൈസ്, ഇതാണ് ഇവിടുന്ന് ഒരു വ്യൂ, അടിപൊളി ഒരു വ്യൂ ആണ്. അപ്പുറത്ത് വഴി എടുത്താലോ? അപ്പുറത്ത് വഴി എടുക്കാൻ പറ്റുള്ളു. ഇവിടെ ആ ഇവിടെ തന്നെ ഉണ്ടല്ലേ, അവിടെ തന്നെ ഉണ്ടോ? പക്ഷേ ബാക്കി വീട്ടിലും മോശമാണല്ലോ. ഇവിടെ വണ്ടി തന്നെ നടന്നു കയറണം. പോടാ. എന്റെ പൊന്നെ, എനിക്ക് തോന്നുന്നു ഇറക്കം എത്ര സീൻ ഉണ്ടാവില്ല തോന്നണേ. ഞങ്ങള് സക്സസ്ഫുൾ ആയിട്ട് പൊക്കത്തേക്ക് എത്തിച്ചു. ഇവരാണ് നമ്മളെ ഹെൽപ്പ് ചെയ്തത്. ഇവരുടെ പേരെങ്ങനെയായിരുന്നു? അജീഷ്. രാഹുലോ? ഓക്കെ ഓക്കെ. ഇവരിവിടെ അടുത്തുള്ള തന്നെയല്ലേ? മൂലറ്റത്തു നിന്നുള്ളതാണ്. ഒരു വണ്ടി വെച്ച് കീറാണ് ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് ക്യാമറയിൽ എന്തോരം കാണാൻ പറ്റണമെന്ന് അറിയില്ല. നമ്മുടെ ഈ സെക്ഷൻ ഭയങ്കര ടഫാണ് കയറ്റാനായിട്ട്. കുത്തണ കയറ്റാണ്. പിന്നെ കല്ലും കൊണ്ട് കിടക്കുന്നത്. ഇവരാണ് നമ്മളെ ഹെൽപ്പ് ചെയ്തത്. ഇതാണ് നമ്മുടെ അടുത്ത കാലിൻ്റെ. അപ്പോൾ ഗായ്സ്, നമ്മൾ പൊക്കത്തെത്തി. അപ്പോൾ പൊക്കത്തെത്തിയതിൻ്റെ വിഷയമൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. പക്ഷേ അതെല്ലാം പുറത്താണ്. ഇവിടുത്തെ വ്യൂ വെച്ച് നോക്കുമ്പോൾ ഇതാണ് ഇവിടുത്തെ ഒരു വ്യൂ എന്ന് പറഞ്ഞാൽ. വഴി ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതേ ആ വഴിയാണ് നമ്മൾ ഇറങ്ങി വന്നേ. ഇങ്ങനെ ഇറങ്ങി ഇങ്ങനെയാണ് നമ്മൾ കയറി വന്നത്. റൂട്ടൊക്കെ നിങ്ങളിപ്പോൾ ഓൾറെഡി കണ്ടിട്ടുണ്ടാവും. ഇതാണ് വണ്ടിയുടെ ടയറിൻ്റെ ഒക്കെ അവസ്ഥ. നമ്മൾ കയറാൻ നല്ല പാടായിരുന്നു. നല്ലോണം ബുദ്ധിമുട്ടിയിട്ടാണ് ഇതിനും കയറ്റി. ഫീലിംഗ് ഓഫ് അക്കംപ്ലിഷ്മെൻറ്റ്, എന്തോ അച്ചീവ് ചെയ്ത പോലെയാണ് ഫീൽ ചെയ്യണേ.
അപ്പോൾ കാണാർക്ക് തോന്നിയത് ഇത്ര വലിയ കാര്യമൊന്നുമല്ലോന്ന്. പക്ഷെ നമ്മളെ സംബന്ധിച്ച് ഇത് വലിയൊരു കാര്യമാണ്. അപ്പോൾ നമ്മളിങ്ങനെ കയറി വരുമ്പോൾ ഒരുപാട് വണ്ടി അവിടെ താഴ്ത്തിരിക്കണ്ടായിരുന്നു, ഒരു എക്സ്പ്രസ് ഇരിക്കണ്ടായിരുന്നു, പിന്നെ ഒരു പൾസർ ഇരിപ്പുണ്ടായിരുന്നു, പിന്നെ നമ്മൾ ആദ്യം ആ പോണ വഴിക്കേണ്ട ആ പിള്ളേരാണെങ്കിലും ആ ഡൊമിനറൊക്കെ ആണെങ്കിലും താഴ്ത്തി വെച്ചിട്ട് നടന്നാണ് കയറി വന്നത്. അപ്പോൾ നമ്മൾ മാത്രമേ അതിൻ്റെ പൊക്കത്തേക്ക് ഇപ്പോൾ വണ്ടി കയറ്റി വന്നിട്ടുള്ളൂ. അപ്പോൾ ആദ്യമായിട്ട് വന്നത് നമ്മളാന്നല്ല, ഒരുപാട് പേര് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് വന്നേക്കണം നമ്മളാന്ന് ആണ് അവിടെ താഴെ പറഞ്ഞ അവർ. ഇതേ നമ്മുടെ കൂടെയുള്ള കുഞ്ഞു. അപ്പോൾ ഇവിടുത്തെ ഒരു ഈ പോയിന്റിൽ നിന്നുള്ള വ്യൂ എന്ന് പറഞ്ഞത് ഇങ്ങനെയാണ്. നമ്മുടെ വണ്ടി അവിടെയാണ് ഇരിക്കണേ. അപ്പോൾ ഈ പോയിന്റിൽ നിന്നാണ് നമുക്ക് ഏറ്റവും അടിപൊളി വ്യൂ കിട്ടണേ. പിന്നെ അപ്പുറം ഒരു പാറയുണ്ട് അറ്റത്ത്, പിന്നെ അറ്റത്തൊരു പാറ ഉണ്ട്. അവിടെ നിന്ന് കുറച്ചും കൂടി അടിപൊളിയായിട്ട് ഒരു വ്യൂ നമുക്ക് കിട്ടും, കാരണം തുമ്പത്തുനിന്നുള്ളൊരു വ്യൂ കിട്ടും. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ ഹാപ്പിയാണ്, കാരണം ഒരിക്കലും വിചാരിച്ചാൽ കയറ്റാൻ പറ്റുമെന്ന്. ഒരുപാട് പേര് പറഞ്ഞു ഇങ്ങോട്ട് നിങ്ങൾക്ക് കയറ്റാൻ പറ്റില്ല. പിന്നെ ആ ഹെൽപ്പ് ചെയ്ത കാഴ്ച ആണെങ്കിലും ആദ്യമായിട്ടാണെങ്കിൽ ഇത്തിരി ബുദ്ധിമുട്ടാണ്, കയറ്റാൻ പറ്റില്ല എന്ന് തന്നെ പറഞ്ഞു. പിന്നെ അവരെ ഹെൽപ്പ് ചെയ്തിട്ടാണെങ്കിലും നമ്മൾ കയറ്റി. അപ്പോൾ നമ്മുടെ പാറയുടെ അവിടെ എത്തിയത് ഇതാണ് നമ്മുടെ ഇവിടുത്തെ ഒരു വ്യൂ. നമുക്കത് അവിടം വരെ പോകാൻ പറ്റുമെന്നാണ് തോന്നണേ. അപ്പോൾ വ്യൂസൊക്കെ ഇവിടുത്തെ അടിപൊളിയായിരുന്നു. ഇപ്പോൾ സമയം ഏകദേശം ഒരു 6 മണിയായിട്ടില്ലേ, 6 മണി സമയം ഏകദേശം 6 മണിയായിട്ടുണ്ട്. നമ്മളിപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങുവാണ്. അപ്പോൾ അതിനു മുമ്പ് ഇത്തിരി വിഷമം തോന്നിയ കുറച്ച് കാര്യങ്ങളുണ്ട്. ഒന്നെന്ന് പറഞ്ഞാൽ ഇവിടെ ക്യാമ്പ് ഫയർ ഇട്ട് കത്തിച്ചിട്ട് പ്ലാസ്റ്റിക്കിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ അവിടെ ഇട്ടേക്കണു. പിന്നെ രണ്ടെന്ന് പറഞ്ഞാൽ ഇവിടെ ഒന്ന് ഫുഡ് കഴിച്ചിട്ട് ഇവിടുത്തെ വേസ്റ്റ് കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ ഇട്ടേക്കുവാണ്. ഈ വെള്ളം കുടിച്ച് ചിപ്സിൻ്റെ പാക്കറ്റ് അതേപോലത്തുള്ള ഒരുപാട് വേസ്റ്റുകൾ നമുക്ക് ഇവിടെ കാണാൻ പറ്റും. പൊക്കത്തു നിന്ന് താഴെ വരെ ഇങ്ങനെ ഇട്ടേക്കണേ. ഇവിടെ ഇപ്പോൾ നമ്മൾ വന്നു, നമ്മുടെ മുമ്പുള്ളവർ ഇത് മര്യാദയ്ക്ക് നോക്കിക്കൊണ്ടാണ് നമുക്ക് ഇവിടെ വരാൻ പറ്റിയത്. അപ്പോൾ ഉളുപ്പിണി പോയപ്പോൾ മിസ് ചെയ്തൊരു കാര്യമാണ്, അവിടെ നേരത്തെ അങ്ങനെ അല്ലായിരുന്നു. നിങ്ങളിപ്പോൾ വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ടാവും, അപ്പോൾ അവിടുത്തെ വ്യൂസ് അങ്ങനെ അല്ലായിരുന്നു. നമ്മുടെ ഈ ഹൈറ്റിലായിരുന്നു പുല്ലൊക്കെ നിന്നേറുന്നത്. അപ്പോൾ ആരെയും കുറ്റം പറയണമല്ല, കാറൊക്കെ കൊണ്ടുവന്ന് അവിടെ പാർക്ക് ചെയ്തിടും. ഞങ്ങൾ ചെന്നപ്പോൾ അങ്ങനത്തെ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായി. അപ്പോൾ അവിടെ നിന്നൊരു പുള്ളിക്കാരൻ ചോദ്യം ഇങ്ങനെ പറയുകയൊക്കെ ചെയ്ത്, ഇങ്ങനെ ഇടല്ലേ ഇപ്പോൾ പുല്ല് മൊത്തം പോലെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. അപ്പോൾ കാറ് കൊണ്ടുവന്നിട്ടാണ് അവിടുത്തെ പുല്ലൊക്കെ പോയത്. അതുപോലെ തന്നെയാണ് ഇവിടെ, ഇവിടെ നമ്മളിങ്ങനെ വേസ്റ്റൊക്കെ ഇട്ടാൽ നമുക്ക് കാണാൻ പറ്റും, പക്ഷേ ഇത് കഴിഞ്ഞ് വന്നവർക്ക് ഇത് കാണാൻ പറ്റില്ല. ഇപ്പോൾ കോട്ടപ്പാറയിലെ സിറ്റുവേഷൻ നിങ്ങൾക്ക് അറിയാം, അവിടെ കുറേ പിള്ളേർ കയറി ഉത്സാഹം കാണിച്ചിട്ടാണ് ഇപ്പോൾ അങ്ങോട്ട് ആർക്കും കയറാൻ പറ്റാത്തത്. അപ്പോൾ ദയവ് ചെയ്ത് അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യാൻ നിൽക്കരുത്. സ്ഥലം കാണാൻ വന്നാൽ സ്ഥലം കാണുക, എൻജോയ് ചെയ്യുക, പോവുക. അപ്പോൾ ഗായ്സ് ഇത്രയൊക്കെ തന്നെയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടമായി ഡിസ്ലൈക്ക് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിലൂടെ കാണുന്നവരെ ബൈ ബൈ, ടേക്ക് കെയർ.